കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരിയത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിദം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ശാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ഗുരുദേവ് നിത്യാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഇപ്പൊ ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് ഞാൻ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ആരാ പറയുന്നത്? ഇന്നലെ നമ്മൾ ക്വസ്റ്റ്യൻസ് ഞാൻ വാട്സപ്പിൽ ഇട്ടുണ്ടായിരുന്നു. നോക്കിയിരുന്നാ? എക്സാമിന് നോക്കിയിരുന്നില്ലേ? എക്സാമിന്റേതാണോ മറ്റേ മന്ത്രത്തിന്റേതാണോ? 11 ഏതിൻ്റെതാണ് നോക്കുന്നത്? അത് നമുക്ക് ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്കുള്ള വേണ്ടിയുള്ളത് നോക്കാം. നോക്കി കുറച്ച് എഴുതിയിട്ടുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ വായിക്കാം. ആരാ വായിക്കണ? ആരെങ്കിലും വായിക്കുന്നുണ്ടാ? വായിക്കണോ? കുറച്ച് എഴുതിയിട്ടുള്ളൂ, മുഴുവൻ എഴുതിയ ആരെങ്കിലും ഉണ്ടാ? ഞാൻ ലക്ഷ്മി എഴുതിയിട്ടുണ്ട്. ലക്ഷ്മി മാത ചെയ്തിട്ടുണ്ടാ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ വായിച്ചോളൂ. ധ്യാന ശ്ലോകം വ്യക്തമാക്കുക. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകിയാൽ അദ്ദേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ഈ പ്രതിഭാസിക പ്രപഞ്ചവും അതുപോലെ മറ്റുള്ളവയും പരിപൂർണമാണ്. പൂർണ്ണതയിൽ നിന്നുണ്ടാവുന്ന എന്തും സ്വയം പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അദ്ദേഹത്തിൽ നിന്നും അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുന്ന് സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഹരേ കൃഷ്ണ. അതായത് ധ്യാനശ്ലോകത്തിന്റെ അർത്ഥം കേട്ടോ. ധ്യാനശ്ലോകത്തിന്റെ അർത്ഥം ജസ്റ്റ് മുഴുവനായില്ലെങ്കിലും പരമപുരുഷനിൽ അല്ലാതെ ഉത്ഭവിക്കുന്നെങ്കിൽ എഴുതാം നമ്മൾ ഷോർട്ടായിട്ട്. ഓക്കെ, അദ്ദേഹം പരിപൂർണനാണെന്നെങ്കിൽ എഴുതാം. മുഴുവൻ എഴുതണമെങ്കിൽ അതിന്റെ ഭാവാർത്ഥത്തിലുണ്ട്, വിവർത്തനത്തിലുണ്ട്, അതന്നെ എഴുതാം. അല്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും എഴുതാം. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നാണ് അല്ലാതെ ഉത്ഭവിക്കുന്നത്, അദ്ദേഹം പരിപൂർണനാണ് നിങ്ങൾ എഴുതാം.
ഇത് 12ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആണോ? മന്ത്രം 12ാമത്തെ മന്ത്രല്ല, ഇത് ധ്യാന ശ്ലോകം 1-ാമത്തെ മന്ത്രം. എക്സാമിനാണോ? എക്സാമിനുള്ളത് ഇപ്പൊ പറയുന്നത് കേട്ടോ. അതിന് ഓം മന്ത്രം പൂർണ്ണമദ പൂർണ്ണമിദം അതന്നെ അതിന്റെ അർത്ഥം. അതിന്റെ മാത്രം അർത്ഥം. അതിന്റെ അർത്ഥം എഴുതാൻ, അതിന്റെ അനുശ്ലോകത്തിന്റെ അർത്ഥം വിശദമാക്കുക. ഒന്ന് നോട്ട് ചെയ്തിരിക്കുക എല്ലാവരും കേട്ടോ. പരമദിവാത്മ പുരുഷൻ പൂർണ്ണ സത്യമാകിയാൽ അദ്ദേഹത്തിന് ഉത്ഭവിക്കുന്ന എന്തും പരിപൂർണമാകുന്നു എന്ന് എഴുതാം. നമ്മളീ പറഞ്ഞ പോയിന്റ്സുള്ള ഇതല്ലാതും ഒന്നും കൂടെ അത് പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അടുത്തത് എന്താ? ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ. തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാണ്, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ഓക്കെ, നമ്മളിത് പിന്നെ നമ്മളിപ്പോ ഇത് റെക്കോർഡ് ഇട്ടിട്ടുണ്ട്. ഇന്നത്തെ റെക്കോർഡിൽ നോക്കി കഴിഞ്ഞാലും കിട്ടാം. എന്തെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിലും നമുക്ക് റെക്കോർഡിൽ നോക്കാം കേട്ടോ. അപ്പൊ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ന്യൂനതകൾ, ഭൗതിക ലോകത്തിലെ നമ്മളെ പോലെയുള്ളവർക്കുള്ള ന്യൂനതകൾ പറയുന്നതാണ്. നമുക്ക് തെറ്റുപറ്റും, ഞാൻ എല്ലാതും ശരിയാണെന്ന് പറഞ്ഞാലും നടക്കില്ല, നമുക്ക് എന്തായാലും തെറ്റുപറ്റും. ഫസ്റ്റ് മന്ത്രത്തിലെ 3ഉം 5ഉം ക്വസ്റ്റ്യൻ ആണല്ലേ കൊടുത്തേക്കണം. അത് ലാസ്റ്റ് വോയിസ് കേട്ടാ മതി. ഫസ്റ്റ് ധ്യാന ശ്ലോകം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. വോയിസ് ക്വസ്റ്റ്യൻസിന് ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അനുശ്ലോകം വിട്ടുപോയിരിക്കുന്നത്. അതാണ് ലാസ്റ്റ് ഞാൻ വോയിസ് ഇട്ടത്. ധ്യാനശ്ലോകം അല്ല, വേദങ്ങളുടെ ഇതിനകത്ത് എനിക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ഏതാ? അതായത് എക്സാമിന്റെ ക്വസ്റ്റ്യൻ 1 തൊട്ട് 10 വരെ മന്ത്രങ്ങൾക്കല്ലേ പറഞ്ഞേ? അതെ അതെ അതെ. അതിനകത്ത് 1-ാമത്തെ മന്ത്രത്തില് 3ഉം 5ഉം ക്വസ്റ്റ്യൻ ആണ് പ്രഭുജി പറഞ്ഞത്. അതെ അതെ അതെ. ഏതാ? മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് പ്രഭുജി ഇപ്പൊ പറഞ്ഞത്. 3ാമത്തെ ക്വസ്റ്റ്യൻ വേദങ്ങളുടെ മറ്റൊരു പേര് നല്ല. പ്രഭുജി അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു ധ്യാന ശ്ലോകം വേണമെന്നുള്ളത്. അതായത് 1-ാമത്തെ മന്ത്രത്തിലെ 3ഉം 5ഉം ക്വസ്റ്റ്യൻ. 1-ാമത്തെ മന്ത്രത്തിലെ 3ഉം 5ഉം ക്വസ്റ്റ്യൻ. 1-ാമത്തെ മന്ത്രം ഏതായിരുന്നു? 3ഉം 5ഉം. 3-5 നോക്കിയാൽ അറിയാലോ. ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയിട്ട്. കറക്റ്റ് ആണ്. ആ ധ്യാന ശ്ലോകത്തിന്റെ എഴുതാത്തതുകൊണ്ടാണ്. ബാക്കിയെല്ലാം 4 ന്യൂനതകളാണ് ചോദിക്കുന്നത്. അതാണ് പറഞ്ഞത് നമ്മള്. ആണോ? 4 ന്യൂനതകളല്ലേ നമുക്കുള്ള. തെറ്റുപറ്റുന്നു, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വേദങ്ങളുടെ മറ്റൊരു പേര്. ഇന്ദ്രിയങ്ങൾ. അതാണ് ക്വസ്റ്റ്യൻ അതാണ് വേദങ്ങളുടെ മറ്റൊരു പേര്. അല്ല അല്ലല്ല. ധ്യാന ശ്ലോകം 1-ാമത്തത്. പിന്നെ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ. 3 ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ് എന്നുള്ളത്. വേദത്തിന്റെ ഭാഗമാണ്. ആ ഒരു ക്വസ്റ്റ്യൻ മാത്രം ഫസ്റ്റ് ഇട്ടാ മതി. ബാക്കിയെല്ലാം അതേ തന്നെയാണ്. നമുക്ക് ലിസ്റ്റ് പറഞ്ഞാൽ അത് തന്നെയാണുള്ളത്. ഒരു സെക്കൻഡ്. ധ്യാനശ്ലോകം മാത്രം സെപ്പറേറ്റ്. അതെ അതെ. അത് ധ്യാനശ്ലോകം മാത്രം. ബാക്കി എല്ലാതും ആ ക്വസ്റ്റ്യൻ അനുസരിച്ച് തന്നെയാണ്. 1-ാമത്തെ മന്ത്രത്തിന്റെ 3-ാമത്തെ 5-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞത്. അതെ, 3ാമത്തെ വേദങ്ങളുടെ മറ്റൊരു പേര് എന്നാണല്ലോ നമ്മൾ എഴുതിയത്. മന്ത്രം 1-ലെ 3-ാമത്തെ ക്വസ്റ്റ്യൻ മന്ത്രം 1-ലെ 3-ാമത്തെ ക്വസ്റ്റ്യൻ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ ന്യൂനതകളാണ് ചോദിക്കുന്നത്. വാട്സപ്പിൽ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ വാട്സപ്പിൽ ക്വസ്റ്റ്യൻ വെച്ച് നോക്കണം. നമ്മൾ ഇതിന്റെ ക്വസ്റ്റ്യൻ വെച്ചിട്ടല്ല, വാട്സപ്പിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് ക്വസ്റ്റ്യൻ ഒരേ മന്ത്രം കഴിയുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ വെച്ച് ഡിസ്കസ് പോയിരുന്നില്ലേ? ആ ക്വസ്റ്റ്യനിലുള്ളതാണ്. അതില് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ എഴുതുന്നത് വേദം എന്നാൽ എന്താണെന്നാണ് അതിൽ ക്വസ്റ്റ്യൻ. അത് ധ്യാന ശ്ലോകത്തിന്റെ ധ്യാന ശ്ലോകത്തിലാണ്, മന്ത്രം 1-ലുള്ളതല്ല. അത് മന്ത്രമല്ല, ധ്യാന ശ്ലോകമാണത് 1-ാമത്തെ ക്വസ്റ്റ്യൻ. അതെ, അത് കഴിഞ്ഞിട്ട് വേദം എന്നാൽ എന്താണ്, പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ വാട്സപ്പ് തുറന്നു നോക്കുക. അവതാരികയില് വരുന്നതാണ് അതെല്ലാം.
അവതാരികയിലുള്ളതാണ് അത്, വാട്സപ്പ് മന്ത്രത്തിലുള്ളതല്ല. തുറന്നു, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ. ഉം, ഉം, വാട്സപ്പ് തുറന്നാക്ക, അതില് മന്ത്രം 1 പറഞ്ഞിട്ട് അതിന്റെ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്. 1 തൊട്ട് 9 വരെ അതിലുണ്ട്. ക്വസ്റ്റ്യൻസ് ഉണ്ട്. അത് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളതാണ്. ആ മന്ത്രത്തിലെ 3-ാമത്തെ ചോദ്യമാണ് നമ്മൾ പറഞ്ഞത്, 3ഉം 5ഉം. അപ്പൊ അതില് 3-ാമത്തെ ചോദ്യം എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ, അതാണ് ഇപ്പൊ പറഞ്ഞത്. 5-ാമത്തെ നമ്മള് ഈശവാസു മനുഷ്യന്റെ ഏത് ഇത് നമ്മൾ ഷോർട്ടായിട്ട് ഞാൻ പറഞ്ഞത്. 1 ശരി. ഇട്ടിട്ട് 3ഉം 5ഉം, 1-ാമത്തെ മന്ത്രത്തിലെ 3ഉം 5ഉം, 1-ാമത്തെ മന്ത്രത്തിലെ 3ഉം 5ഉം. 5-ാമത്തെ ഒരു അധ്യാത്മ ഗുരുവിന് വേണ്ട യോഗ്യതകൾ എന്നാണ് എഴുതുന്നത്. അത് മാതാജി വേറെ നോട്ട് ചെയ്യുന്നുണ്ട്. ജയലക്ഷ്മി മാതാജി അതൊന്ന് മാറ്റ്. മാതാജി പറഞ്ഞത് ശരിയാണ്. അപ്പൊ ജയലക്ഷ്മി മാതാജി അവതാരികയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് പറയുന്നത്. പേരിനൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരുന്നു. പക്ഷെ മന്ത്രത്തിൽ തന്ന ക്വസ്റ്റ്യൻ ഇതാണ്, ഇപ്പൊ പറയുന്നതാണ്. അതാണ് പറഞ്ഞത് മന്ത്രത്തിലെ 1-ാമത്തെ മന്ത്രത്തിലെ 3. അപ്പൊ ഒരു കാര്യം ചെയ്ത് കൺഫ്യൂസ് ചെയ്യുന്നവര് എന്ത് ചെയ്യാ, ഒരു കാര്യം ചെയ്യാ, നമ്മളെ ലൈവ് കാണാം. ഓക്കെ, കറക്റ്റ് ആയിട്ട് എഴുതിയൊരു നോട്ട് ചെയ്യാം. ഒന്നും കൂടെ ശ്രദ്ധിച്ചു പോവാ. അതായത് 1-ാമത്തെ മന്ത്രത്തിലെ 3-ാമത്തെ ചോദ്യം, ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ. എന്തൊക്കെ പറഞ്ഞത്? അയാൾക്ക് തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വശംവദനാണ്, ഒരാള് പറയാം, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണതയുണ്ട്, ഇന്ദ്രിയങ്ങൾ അപൂർണങ്ങളാണ്. ഓക്കെ, ഒന്നുകൂടി ഞാൻ പറയാം. അതായത് അയാൾക്ക് തെറ്റ് പറ്റുന്നു, മായയ്ക്ക് വംശവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത അപൂർണമായ ഇന്ദ്രിയം. ഓക്കെ, അടുത്ത ചോദ്യം. ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? ശുക്ല യജുർവേദത്തിന്റെ. ശുക്ല യജുർവേദത്തിന്റെ ഭാഗമാണ്. അടുത്ത ചോദ്യം. എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധത്തിൽ ആയിത്തീരുന്നത്? മന്ത്രം 2. അത് നമ്മൾ ഇനിയിപ്പോ നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുള്ളവർക്ക് അറിയാല. എഴുതാത്ത നോട്ട് ചെയ്യാം. ഹരികൃഷ്ണ, ശാസ്ത്രാനുസൃതമായ നിയതകർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. ഓരോന്ന് പറഞ്ഞിട്ട് നിർത്തി പറയട്ടെ മാതാജി. എന്തുകൊണ്ടാണ് ജീവാത്മാവിന്റെ കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? എന്താ പറഞ്ഞത്? ശാസ്ത്രാനുസൃതമായ നിയത കർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത പക്ഷം അയാൾ പ്രകൃതി നിയമത്തെ ലംഘിക്കുകയും ജനന മരണ ചക്രത്തിൽ ബന്ധിതനായി തീരുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ ശാസ്ത്രാനുസരണം കർമ്മം ചെയ്യാതെ ഇരുന്നാൽ ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരും. ശാസ്ത്രത്തിനനുസരിച്ച് കർമ്മം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കർമ്മബന്ധത്തിന് അടിമയായിത്തീരും. ഓക്കെ, അടുത്തത്. മാനസികം, വാചികം, ശാരീരികം കർമ്മങ്ങളെ വിശദമാക്കുക. മാനസികമായത് പ്രാർത്ഥനകളിലൂടെ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം, അതായത് ഒരാൾ നന്നാവട്ടെ അല്ലെങ്കിൽ ചീത്തയാവട്ടെ അങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ ചെയ്യുന്ന കർമ്മം. വാചികം വാക്കുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന കർമ്മം. ശാരീരികം മറ്റുള്ളവരെ സഹായിക്കുക, ഉപദ്രവിക്കുക എന്നിങ്ങനെയുള്ള കർമ്മങ്ങൾ. അപ്പൊ ഒന്ന് ഫസ്റ്റ് പറഞ്ഞ ചിന്തകൾ കൊണ്ടുള്ള കർമ്മം അല്ലെ, രണ്ടാമത്തേത് കൊണ്ടുള്ള കർമ്മം, മൂന്നാമത്തേത് നമ്മളെ ശരീരം കൊണ്ടുള്ള കർമ്മം. അതെ പ്രഭുജി, ഞാൻ എഴുതിയത് മാനസികം പറഞ്ഞ ചിന്തകളിലൂടെ ചെയ്യുന്ന കർമ്മം. കറക്റ്റാണ്. രണ്ടാമത്തത് വാക്കുകളിലൂടെ ചെയ്യുന്ന കർമ്മം. ശാരീരികം പറയുമ്പോ ഭക്തിയുത സേവനം ചെയ്യുന്ന കർമ്മം. ഭക്തിയുത സേവനം എന്നുള്ള ബന്ധമില്ല. ഭക്തിയും നമുക്ക് ചെയ്യാം, ഭക്തി ഇല്ലാതെയും ചെയ്യാം. അതിനകത്ത് ബന്ധമില്ല. അത് സിമ്പിൾ ആയിട്ട് നമ്മളെ ചിന്തകളോട്, മനസ്സുകൊണ്ട് ചെയ്യുന്ന കർമ്മം, പ്രാർത്ഥന, ഇതൊക്കെ അതിൽ വരും. മനസ്സിലായി? വാചകം വാക്കുകൊണ്ട്, അത് ഒരു നല്ല ശരീരം ശരീരത്തോണ്ട് ചെയ്യുന്നത്. ഒരാളെ പേഴ്സണൽ ആയിട്ട് തന്നെ നമ്മൾ ശരീരം കൊണ്ട് തന്നെ സഹായിക്കാം അല്ലെ, ഉപദ്രവിക്കാം, രണ്ടും ചെയ്യാം നമുക്ക് ശരീരം കൊണ്ട്. അത് മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, ശരീരം കൊണ്ടും നമുക്ക് കർമ്മങ്ങൾ ചെയ്യാം. മനസ്സുകൊണ്ട് ഒരാൾ നന്നാവട്ടെ എന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ നശിക്കട്ടെ എന്ന് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാം, അത് മനസ്സുകൊണ്ട്. വാക്കുകൊണ്ട്, വായുകൊണ്ട് തന്നെ നമ്മ പറയാം, നീ നശിക്കു പോട്ടെ, നീ നന്നാവട്ടെ എന്ന് പറയാം. ശരീരം കൊണ്ട് ഒരാൾ ഉപദ്രവിക്കാം, ഒരാളെ സഹായിക്കാം, ശരീരം കൊണ്ട് തന്നെ. അങ്ങനെ 3 തരം കർമ്മങ്ങൾ നമുക്ക് ചെയ്യാം. ഓക്കെ.
അടുത്തത് അടുത്ത ചോദ്യം എന്താ? മനുഷ്യ ശരീരം ആ പറയാനോ? പറയൂ. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? കാറ്റിനോട്. കാറ്റിനോട്. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായി കാണാം? സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മനാശകനായി കരുതാം. അതെ, ഇത്ര എഴുതിയില്ലെങ്കിലും ഷോർട്ടായിട്ട് എഴുതാ. നമുക്ക് ഇത്ര സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ആത്മജ്ഞാനം നേടാത്ത വ്യക്തിയെ ആത്മനാശകനായിട്ട് കരുതാം. അടുത്തത് അന്തരംഗ ശക്തി, തടസ്സശക്തി, ബാഹ്യശക്തി എന്നിവ വിശദമാക്കുക. അന്തരംഗ ശക്തി ഭഗവാന്റെ ആത്മീയ സ്വഭാവവും ജ്ഞാനവും നിലനിൽക്കുന്നു. തടസ്സശക്തിയിൽ ജീവാത്മാക്കൾ മായയിൽ ആകി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ബന്ധിക്കുന്ന ശക്തി ഭൗതിക ലോകം പ്രവർത്തിപ്പിക്കുന്ന ശക്തി. ഓക്കെ, ഹരേഷ്, അതിൽ നമുക്ക് ഒന്നുകൂടെ ഷോർട്ടായിട്ട് ഇത്രയും ആത്മീയ ശക്തി, അതായത് ആത്മീയ ശക്തി എന്ന് പറഞ്ഞത് ഭഗവാന്റെ ആത്മീയ ലോകത്തെ നിയന്ത്രിക്കുന്നത് ആത്മീയ ശക്തി. ബഹിരംഗ ശക്തി പുറമെയുള്ള എല്ലാം, ഭഗവാന്റെ പുറമെയുള്ള ശക്തികളെല്ലാതും നിയന്ത്രിക്കുന്നത് ബഹിരംഗ ശക്തി. പിന്നെ തടസ്സശക്തി മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജൈവജാലങ്ങളും ഉൾപ്പെടുന്നത്. മനുഷ്യൻ ഉൾപ്പെടുന്ന ഏതുതരം ഭഗവാന്റെ തടസ്സശക്തി. നമ്മൾ ജീവാത്മാക്കൾ തടസ്സശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾ. തടസ്സശക്തി ജീവാത്മാക്കൾ, ആത്മീയ ശക്തി ഭഗവാന്റെ ആന്തരികമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ചെയ്യുന്നത്, അത് നോക്കുന്നത്. ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ബാഹ്യമായിട്ടുള്ള ശക്തികളെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ചുമതലയുള്ളത്, അത് ബഹിരംഗ ശക്തി. ജീവാത്മാക്കള്, തടസ്സശക്തി എന്ന് പറഞ്ഞാൽ ജീവാത്മാക്കൾ, മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവാത്മാക്കളെയാണ് തടസ്സശക്തി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഭഗവാനെ അവിടുത്തെ എല്ലാ കൂടി പൂർണ്ണജ്ഞാനം. ഡിസ്റ്റർബ് ആവുന്നുണ്ട് ഹരേഷ്ണ. ലക്ഷ്മി മാതാജി പറഞ്ഞോളൂ. മാതാജിയുടെ സിഗ്നൽ കട്ടായിക്കൊണ്ടിരിക്കും, ക്ലിയർ ആവുന്നില്ല. പിന്നെ ലക്ഷ്മി മാതാജി ചെയ്തിട്ടുണ്ടാ? അൺമ്യൂട്ട് ചെയ്യും. പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ആധ്യാത്മിക ഉപമത്തിലുള്ള ഭഗവാനെ എല്ലാ സവിശേഷതകളോടും കൂടി അറിയലും അവിടുത്തെ ശക്തികളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അറിയുന്നതാണ് പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ഭഗവാന്റെ എല്ലാ ശക്തികളെയും അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അറിയുന്നതിനെയാണ് പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഭഗവാന് അർച്ചാവിഗ്രഹത്തിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? എന്തുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു? അല്ലെ, പത്താമത്തെ എത്ര ചോദ്യം? ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ഭഗവാൻ അർച്ചവിഗ്രഹത്തിൽ പ്രത്യക്ഷനാകാൻ കഴിയുന്നത്? അത് മാത്രം മതിയല്ലോ അല്ലെ പ്രഭുജി? അതിൽ 2 ചോദിക്കുന്നുണ്ട്. അല്ല, അത് 2 ക്വസ്റ്റ്യൻ ആണ്. അന്ന് നമ്പർ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണത്. ആത്മീയ ഊർജത്തെ ഭൗതിക ഊർജമാക്കി മാറ്റാൻ ഭഗവാന് കഴിയും. അതിനാൽ അർച്ചാവിഗ്രഹങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയും. ഓക്കെ, അത്ര മതി, ഉള്ളു വേണ്ട. ആത്മീയ ഊർജത്തെ ഭൗതിക ഊർജമാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് അദ്ദേഹം അർച്ചവിഗ്രഹത്തിൽ പ്രത്യക്ഷനാകാൻ അദ്ദേഹത്തിന് കഴിയും. ആത്മീയ ഊർജത്തെ ഭൗതിക ഊർജാക്കാൻ ആർക്ക് കഴിയും? ഭഗവാന് കഴിയും. അതാണ് അർച്ചവിഗ്രഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നത്. ഓക്കെ, അടുത്തത് ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നത് 3 ഘട്ടങ്ങൾ: കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഓക്കെ, സാന്നിധ്യം അല്ലെ? സാന്നിധ്യം അതല്ലല്ല. അതായത് സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതല്ലേ, ബ്രഹ്മ പരമാത്മാ ഭഗവാൻ സാക്ഷാത്കാരല്ലേ? അന്ന് ഇതായിരുന്നു പറഞ്ഞത് പ്രഭുജി. അതെ, ഇതെന്ന് വെച്ചാൽ ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 പടവുകൾ ഇതാണ് കേട്ടോ. ശരിക്കും ബ്രഹ്മ സാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം, പിന്നെന്താ ഭഗവാൻ സാക്ഷാത്കാരം. ഇത് എന്ന് പറഞ്ഞ 3 തരം ഭക്തരെ പറ്റിയാണ്.
ഏത് കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി, ഏറ്റവും താഴ്ന്ന അപ്പൊ ലെവൽ. അത് ഒന്നുകൂടെ അതാ പറയണം മാറ്റി പ്രഭുജി. അതൊന്നുകൂടെ പറയാം പറയണം ഒന്നുകൂടെ അങ്ങനെയല്ലേ പറയാം. എഴുതിയിട്ടുള്ളത്. 11ാമത്തെ അതായത് ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നതിന് 3 പടവുകൾ, അതായത് ബ്രഹ്മ സാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ 3 തലങ്ങളാണ്. അപ്പൊ നമ്മൾ ആൻസർ സാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം, ഭഗവാൻ പരമാത്മ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, പിന്നെ ഭഗവാൻ സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവാൻ സാക്ഷാത്കാരം. അടുത്തത് ഭഗവാൻ ഗുരു പരമ്പരയിലെ ആദ്യത്തെ 3 പേർ ആരെല്ലാം? ബ്രഹ്മാവ്, ശ്രീ നാരദർ, വ്യാസദേവൻ. ബ്രഹ്മാവ്, നാരദമുനി, വ്യാസൻ. അതില ഭഗവാനെ പറ്റി ഭഗവാൻ, ബ്രഹ്മാവ്, നാരദൻ. അതൊന്നും കൂടെ ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ പറ്റി നമ്മൾ കൂടുതൽ പറയണ്ടേ, ഭഗവാനിൽ നിന്നല്ലാതെ. അപ്പൊ ഭഗവാൻ, ബ്രഹ്മാവ്, നാരദമുനി, വ്യാസദേവൻ എന്ന് പറയാം. പക്ഷെ ബ്രഹ്മാവ്, നാരദമുനി, വ്യാസദേവൻ എന്ന് പറഞ്ഞാലും കറക്റ്റ് ആണ്. കാരണം ഭഗവാൻ സൈലന്റ് ആണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. അപ്പൊ ഫസ്റ്റ് ഗുരു പരമ്പര എന്ന് പറയുമ്പോൾ ഭഗവാൻ വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഭഗവാനെ എഴുതുമ്പോ 4 എഴുതണം. ഭഗവാൻ, ബ്രഹ്മാവ്, നാരദമുനി, വ്യാസദേവൻ. അല്ലാതെ ആദ്യത്തെ 3 പേർ ആരെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ 3 പേർ 3 ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ബ്രഹ്മാവ്, നാരദമുനി, വ്യാസദേവൻ. നാരദമുനി, വ്യാസദേവൻ. വ്യാസദേവന്റെ അവസാനത്തെയും പരിപൂർണമായ കൃതി ഏതാണ്? ശ്രീമദ് ഭാഗവതം. വേദാന്ത സൂത്രം 1:1 ആനന്ദമയ അഭ്യാസാത് പ്രസ്താവിക്കുന്നത് എന്ത്? ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. ഭൗതിക ലോകത്തിൽ ആനന്ദകേന്ദ്രം ശരിയായതല്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. ഇത്ര എഴുതിയാൽ മതി. അത്ര പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്തകളും ആനന്ദം അന്വേഷിക്കുന്നു. ഫിനിഷ്. എങ്ങനെയുള്ളവരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് ഉള്ളതായി കണക്കാക്കപ്പെടുന്നത്? ഈശോപനിഷത്തോ ശ്രുതിമന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാരാണ് പൂജാ വിഗ്രഹങ്ങളെ ഭൗതിക മൂലകങ്ങൾ കൊണ്ടുള്ളതായി കണക്കാക്കപ്പെടുന്നത്. എത്ര മതി? ഈശവാസുപനിഷത്ത്, ശ്രുതിമന്ത്രങ്ങൾ അറിയാത്ത മൂഢന്മാരാണ് പൂജാ വിഗ്രഹത്തെ ഭൗതിക മൂലകങ്ങളായിട്ട് കാണുന്നത്. ഓക്കെ, അടുത്തത്. ജീവി വർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം എന്താണ്? ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിച്ചിരിക്കുന്നത് കൊണ്ടാണ് മാത്രമാണ് ഭഗവാനായിട്ട് ബന്ധം വിസ്മരിച്ചുകൊണ്ട്. അത്രേ ഉള്ളൂ. അടുത്തത്. ഈശ്വര വിശ്വാസമില്ലാത്തവർ കൈവരിക്കുന്ന പഠന പുരോഗതിയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തിനോട് ഉപമിച്ചിരിക്കുന്നു. മൂർഖൻ പാമ്പിന്റെ പണത്തിലുള്ള രത്നത്തോട് ഉപമിച്ചിരിക്കുന്നു. ഓക്കെ, അടുത്തത്. വേദവാദരതർ ആരാണ്? പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തത്പരരല്ലാത്ത വ്യക്തികൾ ആണ് വേദവാദരർ. പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരൻ. ഹരിഭക്തി സുധോദയത്തിന്റെ ഈശ്വര നിഷേധികളായ ജനങ്ങളെ വിദ്യാഭ്യാസത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു എന്നല്ലേ? ചോദ്യം മാറിപ്പോയി. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ വേദവാദരതർ ഇല്ലാത്തവരെയാണ് വേദവാദരർ എന്ന് പറയുന്നത്. വേദവാദരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ അല്ലേ ക്വസ്റ്റ്യൻ? വേദവാദരൻ പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തത്പരരല്ലാത്ത വ്യക്തികളെ വേദവാദരതർ എന്ന് പറയുന്നു. പരമാത്മ സാക്ഷാത്കാരത്തിൽ തീരെ താല്പര്യമല്ലാത്ത വ്യക്തികളെ വേദവാദരൻ എന്ന് പറയുന്നു. തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെ തെറ്റായ പ്രാപഞ്ചിക വിദ്യാദാതാക്കളെയും വേദവാദരൻ എന്ന് പറയും. രണ്ട് പറയും. അപ്പൊ ഇത് എഴുതാം. അതായത് ആദ്യം നമ്മൾ പറഞ്ഞിരുന്ന പോയിന്റ് പരമപുരുഷ സാക്ഷാത്കാരത്തിൽ തീരെ തത്പരരല്ലാത്തവർ. അതാണ് കുറച്ചും കൂടെ കറക്റ്റ്. അപ്പൊ ഒരു ആൻസർ എഴുതാം. അപ്പൊ എല്ലാവരും മിസ് ചെയ്യണ്ട. ഇത് രണ്ടാമത് പറഞ്ഞ് ശരിയാണ്. ആദ്യത്തെ ആൻസർ എഴുതാം. ബ്രഹ്മവിദ്യ ഗ്രഹിക്കാൻ യോഗ്യതയില്ലാത്തവരെയാണ് എന്ന് പറഞ്ഞത് കുഴപ്പമുണ്ടോ? ഏത്? ബ്രഹ്മവിദ്യ ഗ്രഹിക്കാൻ യോഗ്യതയില്ലാത്തവരെയാണ്. അതല്ല, ആദ്യം പറഞ്ഞതാണ് ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്നില്ല ഇവര്. അതിന് വേദവാദരം എന്ന് പറയുന്നത്.
അപ്പൊ അതൊന്നുകൂടെ പറയണം പ്രഭുജി. അതായത് ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കാത്ത വ്യക്തികളെയാണ് ബ്രഹ്മവാദരഥർ വേദവാദരഥം എന്ന് പറയുന്നത്. അടുത്തത് ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ എന്തെല്ലാം? പുനർജന്മം, രോഗം, മരണം എന്നിവയാണ്. 4 കാര്യം. പുനർജന്മം, വാർദ്ധക്യം, രോഗം, മരണം. 4 കാര്യം. ജന്മ മൃത്യു ജരാവ്യാധി. ജന്മ മൃത്യു ജരാവ്യാധി. ഓക്കെ. പ്രഭുജി, ആത്മസാക്ഷാത്കാരിക്കാത്ത തരത്തിലുള്ള വിദ്യാഭ്യാസത്തെയല്ല അവിദ്യ വേദവാദരത? അല്ല, വേദവാദർ എന്ന് പറഞ്ഞില്ല. ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കാത്ത വ്യക്തികളെയാണ് വേദവാദർ എന്ന് പറഞ്ഞത്. കൊടുത്തിട്ടുണ്ട് പ്രഭുജി, കൊടുത്ത സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മവിദ്യ ഗ്രഹിക്കാൻ യോഗ്യതയില്ലാത്തവരാണ്. ഉണ്ട്. അത് ഗ്രഹിക്കാനില്ലാത്തവന് അത് ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ പിന്നെ അതിന് പോവുള്ളൂ. അപ്പൊ അത് ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. അത് ആഗ്രഹിക്കുന്നില്ല അവര്. ഓക്കെ. അടുത്തത് ആരെയാണ് ധീരൻ എന്ന് അർത്ഥമാക്കുന്നത്? മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയെയാണ് ധീരൻ എന്ന് പറയുന്നത്. മായാശക്തിയിൽ അസ്വസ്ഥനാകാത്ത വ്യക്തിയെ ധീരൻ എന്ന് പറയുന്നത്. ഓക്കെ. അപ്പൊ 20 ചോദ്യമാണ് നമ്മൾ പറഞ്ഞത്. അതില് 12 ചോദ്യം വരും. 10 എണ്ണത്തിന് ആൻസർ ചെയ്യാം. ഈ 2 മാർക്ക് വെച്ചിട്ട്. അപ്പൊ 2 പോയിന്റ് നമുക്കറിയാം. 2 പോയിന്റെങ്കിലും ഉണ്ടാവണം. 1 പോയിന്റ് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 മാർക്ക് കിട്ടും. 2 പോയിന്റ് ഉണ്ടെങ്കിൽ 2 മാർക്ക് കിട്ടും. 3 പോയിന്റ് ഉണ്ടെങ്കിൽ 2 മാർക്ക് കിട്ടും. എഴുതിയാ പോരെ? അന്നേരം 2 മാർക്ക് ഉള്ളതെങ്കിൽ 2 പോയിന്റ് എഴുതണം. ആൻസർ ഒരെണ്ണുള്ളെങ്കിൽ 2 മാർക്ക് കിട്ടും. ക്ലിയർ ആയില്ല? ഇതിൽ സംശയങ്ങളുണ്ടോ? ഇനി ക്വസ്റ്റ്യൻ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? 13ാമത്തെ ഒന്ന് പറയൂ. വേദാന്ത സൂത്രം 11. വേദാന്ത സൂത്രം വ്യാസദേവന്റെ പരിപൂർണ കൃതിയാ. ആനന്ദമയോഭ്യാസം. അല്ല, ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്വങ്ങളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. അതാണ് ആൻസർ. ചോദ്യം എന്താ മാതാ ചോദിച്ചത്? 1:12 ആനന്ദമയോഭ്യാസ പ്രസ്താവിക്കുന്നത് എന്തിനല്ലേ ചോദിച്ചത്? എല്ലാ ജീവസത്വങ്ങളും നിരന്തരം ആനന്ദം അന്വേഷിക്കുന്നു. ഉൾപ്പെടെയുള്ള എല്ലാ ജീവസത്വങ്ങളും ആനന്ദം അന്വേഷിക്കുന്നു. ഭൗതിക ലോകത്തിൽ ആനന്ദ കേന്ദ്രം ശരിയാവില്ലാത്തതിനാൽ ജീവസത്തകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഉദാത്തമായ രാസനൃത്തത്തിന്റെ കേന്ദ്രമായ പരമപുരുഷൻ തന്നെയാണ് ആനന്ദത്തിന്റെ യഥാർത്ഥ കേന്ദ്രം. അത്ര ഡീറ്റെയിൽ നമ്മൾ ജസ്റ്റ് ഷോർട്ട് എഴുതി പോയാൽ മതി. ആൻസേഴ്സ് നമ്മൾ എഴുതുമ്പോ ഷോർട്ട് ആൻസേഴ്സ് എഴുതിയാൽ മതി. ഇത്രേ ഉള്ളൂ. എന്താ പറയാ, ഭഗവാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആത്മീയ ജീവസത്തകളും ആനന്ദത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. പ്രഭുജി, 9 മന്ത്രത്തിലെ ആൻസർ മാത്രം മതിയോ? 9 മന്ത്രമാണല്ലോ. 9 മന്ത്രത്തിന്റെ അങ്ങനെ മന്ത്രമല്ല. ക്വസ്റ്റ്യൻ പറഞ്ഞു മാതാജിക്ക്. ഏതാ ഡൗട്ട്? ക്വസ്റ്റ്യൻ അല്ല, നമ്മളിപ്പോ മൊത്തം 9 പറഞ്ഞു. 10 മന്ത്രത്തിന്റെ പറഞ്ഞിട്ടുണ്ട്. 10 മന്ത്രത്തിന്റെ 10 ഉണ്ട് അല്ലേ? 10 മന്ത്രത്തിന് 20 ക്വസ്റ്റ്യൻസ്. ഓക്കെ. അത്രേ ഉള്ളൂ. 20 ക്വസ്റ്റ്യന് ഒന്ന് വായിക്കാം. നമുക്ക് ഇന്ന് പരീക്ഷ എടുത്താൽ മറ്റന്നാൾ ചെയ്തൂടെ? മറ്റന്നാള് വേണ്ട. ഇവിടെ പൊങ്കാല ഇടുന്നുണ്ട്. അത് കാരണം വേണ്ട. മകരച്ചൊവ്വ പൊങ്കാലയാണ് ഇവിടെ. ഓക്കെ ഓക്കെ. പിന്നെ ശരി. അപ്പൊ ബുധനാഴ്ച അപ്പൊ നാളെ ചെയ്യാം. നാളെ ചെയ്യാനുണ്ട്, കുഴപ്പമുണ്ടോ? അയ്യോ, നാളെ പറ്റില്ല. മൊത്തം തെറ്റിപ്പോയി. എഴുതണം ആദ്യം. നമ്പറൊക്കെ തെറ്റിപ്പോയി. എഴുതണം. ബുധനാഴ്ച. ഓക്കെ. ബുധനാഴ്ച 2 ദിവസം പഠിക്കാം. ബുധനാഴ്ച പഠിക്കാൻ സമയം വേണ്ട. ഓക്കെ. ഹരേ കൃഷ്ണ. ബുധനാഴ്ച ടെൻഷൻ ആവും എല്ലാവർക്കും. വേണ്ട, ഷോർട്ട് ആയിട്ട് എഴുതിയാൽ മതി. ബുധനാഴ്ച ആണെങ്കിൽ ഓക്കെ. ബുധനാഴ്ച ഷോർട്ട് എഴുതണം. ക്വസ്റ്റ്യനും വേറെയും നമ്പർ വേറെയും ഒക്കെ അങ്ങനെയൊക്കെ പോയി. അങ്ങനെ പോയി അല്ലേ? കുഴപ്പമില്ല. ജയലക്ഷ്മി മാതാജി അവതാരിക മന്ത്രം ഒന്നാക്കി പോയതാണ്. അതുകൊണ്ടാണ് പറ്റിയത്. കുഴപ്പമില്ല. എന്തായാലും ലൈവ് ഉണ്ട്. അപ്പൊ ലൈവിൽ നോക്കി കഴിഞ്ഞാൽ ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാലും മതി. ഓക്കെ. പിന്നെ നമുക്ക് 11ന്റെ ചെയ്യാനില്ലേ?
ക്വസ്റ്റ്യൻ ആൻസർ 11 പറയാനുണ്ട്. 11 പറയാനില്ലേ? 11 വരെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ 11 പറഞ്ഞോളൂ. 11ാം മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ആ അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. ഓക്കെ, അത് ശരിക്കും നമ്മളെ വിവർത്തനത്തിൽ തന്നെ ഉള്ളതല്ലേ അത്? അതെ അതെ, അത് തന്നെ എഴുതിയത്. അത് തന്നെ എഴുതാം. രണ്ടാമത്തെ ചോദ്യം അത് തന്നെയാണ്. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വത്തെ ആസ്വദിക്കാൻ സാധിക്കുന്നത്? അതും അതെ, സെയിം ആൻസർ. അജ്ഞാനത്തിന്റെ ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനാവൂ. തുടരാനാണോ പ്രഭുജി? അടുത്ത ക്ലിയർ ആയില്ല. അപ്പൊ അതില് 2 കഴിഞ്ഞില്ലേ? സെയിം തന്നെ 2. മൂന്നാമത്തെ ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്നും പഠിക്കണം? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്. പ്രഭുജി അങ്ങനെ എഴുതിയ പ്രഭുജി? വേറെ വല്ലവരും ചേഞ്ച് ആയിട്ട് എഴുതിയിട്ടുണ്ടോ? ഇല്ല, അങ്ങനെ തന്നെയാണ് പ്രഭുജി എഴുതിയിരിക്കണേ. അല്ലേ? ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ഉപനിഷത്തുകൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്നും പറയാം. ആദ്യത്തെ ഒരു ശകലം മാത്രം വിട്ടു. അപ്പൊ അതായത് എന്താണ്, നമ്മൾ ഭഗവത് സന്നിധിക്ക് പോകാൻ ആഗ്രഹിക്കണമെങ്കിൽ നമ്മൾ എന്താണ് വേദ സാഹിത്യങ്ങൾ പഠിക്കണം. പിന്നെ വേണമെങ്കിൽ അതിൽ കൂടെ എഴുതുക ഗുരു അല്ലെ, സദ്ഗുരു അല്ലെ, ഗുരുവിന് ഒരു പരമ്പരപ്പുള്ള ഗുരുവിനെ സ്വീകരിക്കണം എന്ന് എഴുതാം. 2 പോയിന്റ് കൊണ്ട് എഴുതിക്കോ. അതില് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേദസാഹിത്യങ്ങൾ പഠിക്കും. അത് നമ്മൾ പറയില്ല ഗുരു സാധുശാസ്ത്രം, അല്ല അതിന് എഴുതിയാൽ മതി. ഗുരു സാധുശാസ്ത്രം. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാൻ പ്രക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു സാധുശാസ്ത്രം. എഴുതണ്ട. അപ്പൊ ഭഗവത്ഗീത, ഭാഗവതം അതിൽ ശാസ്ത്രത്തിൽ എല്ലാതും വന്നു. ശാസ്ത്രത്തിന് വരുമ്പോ അത് ക്ലിയർ ആയില്ലേ? അതിൽ ഭാഗവതം എല്ലാതും വന്നു ഓട്ടോമാറ്റിക്കായിട്ട്. അതിന് ഗുരു മൂന്ന് വേർഡ് മാത്രം മതി അല്ലേ പ്രഭുജി? 3 വേർഡ് എഴുതിയാൽ മതി, അതിൽ പരിപൂർണ്ണമാണ്. ഓക്കെ, അടുത്തത് പറഞ്ഞോളൂ. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോൾ? ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയൂ. ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. ജീവാത്മാവ് ഭഗവാന്റെ സ്ഥലത്ത്, അതായത് ഭഗവത്ധാമത്തിലെത്തിയാൽ സന്തുഷ്ടനാവാൻ കഴിയും. അല്ല, തന്റെ ആത്മീയ ഗേഹത്തിൽ എത്തിയാൽ മാത്രമേ ഒരു ജീവാത്മാവ് സന്തുഷ്ടനാവൂ. അത്രയും മാത്രമേ ഞാൻ എഴുതിയുള്ളൂ. അല്ലെങ്കിൽ കൃഷ്ണലോകത്തിൽ എത്തിയാൽ, അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആത്മാവ് സന്തുഷ്ടനാവും. ഒന്നില്ലെങ്കിൽ കൃഷ്ണലോകം, അല്ലെങ്കിൽ ഭഗവത് ലോകം, അല്ലെങ്കിൽ ആത്മീയദേഹം. ഇവിടെ എത്തിയാലേ സന്തോഷനാവും. അടുത്തത്, ഭൗതികതയിൽ നിരന്തരം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ട്? എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മെക്കാൾ ഖേദിക്കുന്നത് ഈശ്വരനാണ്, ഭഗവാനാണ്. ഷോർട്ടായിട്ട് എഴുതണെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ മക്കളാണ്, അത്രേ ഉള്ളൂ. അങ്ങനെ എഴുതിയാലും മതി. എല്ലാവരും നമ്മളെ അതിന്ന് അണ്ടർസ്റ്റുഡ് ആണ് അല്ലെ? എന്താ, നമ്മള് ക്ലേശിക്കുമ്പോ, നമ്മുടെ മക്കള് ക്ലേശിക്കുമ്പോ നമുക്ക് വിഷമം ഉണ്ടാവും. അതല്ല. ഓക്കെ, അടുത്തത്, ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ട്? ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അതെ, അതായത് മനുഷ്യജന്മം ലഭിച്ചിട്ടും നമുക്ക് മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വളരെ ഗുണങ്ങളുണ്ട്. പക്ഷെ അത് ചെയ്യാതിരിക്കുന്ന വ്യക്തിയാണ് നരാധമൻ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത്,
അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? ഉം. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാതയാണ്. മരണത്തെന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അതിലെന്താണ് മരണം എന്തായാലും സംഭവിക്കുമല്ലോ. അജ്ഞത അജ്ഞതയിലേക്കും അങ്ങനെ തന്നെയാണ് പ്രഭുജി ബുക്കിനകത്ത് കിടക്കുന്ന അജ്ഞതയിലേക്കും മരണത്തിലേക്കും. അത് കുറച്ചും കൂടെ ഒന്ന് ക്ലാരിറ്റി എഴുതിയിട്ട് നമുക്ക് ഭൗതിക ബന്ധനം എഴുതാം. നമുക്ക് ഭൗതിക ബന്ധനത്തിലേക്കും പിന്നെ അജ്ഞതയിലേക്കും. അജ്ഞതയിലെന്ന് പറയുമ്പോ താഴ്ത്തിക്ക് ലോകങ്ങളിലേക്ക് നമ്മൾ പോകും. ഭൗതിക ബന്ധനം, അതായത് ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റില്ല. ഭൗതിക ബന്ധനത്തിലേക്കും അജ്ഞതയിലേക്കും നമ്മളെ കൊണ്ടുപോകും. ഓക്കെ, അടുത്തത് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. ഒന്നുകൂടെ പറഞ്ഞത്. ശ്രീ ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരരുതെന്ന് താക്കീത് ചെയ്യുന്നു. മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതരുത് എന്ന് പറഞ്ഞ ജനന മരണ ചക്രങ്ങളിലേക്കുള്ള ആ പാത, അതാണ് ഉദ്ദേശിക്കുന്നത്. മരണത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും, അതാണ് ഉദ്ദേശിക്കുന്നത് മരണത്തെ. അപ്പൊ ജനന മരണ ചക്രങ്ങളിലേക്കുള്ള പാത പിന്തുടരുതരുത്. ജനന മരണം കൊണ്ട് എഴുതിക്കും, അപ്പൊ അത് ക്ലിയർ ആവും. ജനന മരണ ചക്രത്തിലേക്കുള്ള പാത നമ്മൾ പിന്തുടരുതരുത്. ഓക്കെ, അടുത്തത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിനു വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. അപ്പൊ അതില് ഒന്നെന്ന് പറഞ്ഞാൽ ഭൗതിക ക്ലാസുകളിൽ നിന്ന് വിരമിക്കാം, അതിൽ നിന്ന് രക്ഷ നേടാം. ഒന്നാമത്തെ പോയിന്റ് അത് എഴുതിയാലും മതി. അതിൽ കൂടെ വേണമെങ്കിൽ എന്താണ് ഭക്തി, അതായത് ഭഗവാനിലേക്ക് തിരിച്ചു പോകാം. അപ്പൊ മാതാജി പറഞ്ഞ പോയിന്റ് ശരിയാണ്. അതൊന്നുകൂടെ സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ഭൗതിക ക്ലാസുകളിൽ നിന്നും രക്ഷ നേടാം, കൂടാതെ എന്താണ് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു പോകാം. ഓക്കെ, അടുത്തത് കർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? കർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ളത്. ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതിലാണ്. ബ്രാക്കറ്റിൽ വേണമെങ്കിൽ എഴുതിയ ഭഗവത് ഭക്തി അല്ലെങ്കിൽ പ്രേമഭക്തി അങ്ങോട്ട് എഴുതാം. ഓക്കെ, അടുത്തത് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെ? നിരപേക്ഷ സത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കുന്നു. ഭഗവത്ഗീതയിലെ 18 തത്വങ്ങൾ പാലിച്ച് ജ്ഞാനവും വൈരാഗ്യവും കൈവന്ന വിശാല മനസ്കരായ ഒരു വ്യക്തിയിൽ നിരപേക്ഷ സത്യം സാക്ഷാത്കരിക്കപ്പെടുന്നു. അതായത് ശ്രീമദ് ഭാഗവതത്തിൽ നിരക്ഷേപ സത്യത്തെ അന്വേഷിക്കുന്നതായി ജീവിതം ഉപയോഗിക്കുന്നതിനായി നിർദ്ദേശിക്കുന്നു. നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ ലഭിക്കപ്പെടുന്നു. ആ ഒരു സെന്റൻസ് മാത്രം പോലെ പ്രഭുജി, അത് മതി, അത് എഴുതിയാൽ മതി. അതായത് പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കും. അതിന് ഉതകുന്ന പ്രക്രിയ ഭഗവത്ഗീതയിൽ 18 രീതിയല്ലേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നീണ്ടങ്ങ് പോവില്ലേ പ്രഭുജി? അത് ഇത്രയെങ്കിലും എഴുതാ. എന്താണ് സാക്ഷാത്കരിക്കുന്നത്? എങ്ങനെ? ബ്രഹ്മ, പരമാത്മാവ്, ഭഗവാൻ സാക്ഷാത്കാരം. അതെ, ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ സാക്ഷാത്കാരം. 3 പടിപടിയായിട്ടാണ് നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കുക. അതാണ് എളുപ്പം. അതിന്റെ മാർഗങ്ങൾ കുറച്ചും കൂടെ എഴുതണം എന്ന് വെച്ചാൽ എഴുതി വെച്ചിരിക്കും. അതിന്റെ മാർഗം ഭഗവത്ഗീതയിൽ 18 മാർഗങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ സാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ എത്തണമെങ്കിലും അതിന്റെ സ്റ്റെപ്പുകളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. വിനയം, ക്ഷമ, അഹിംസ, അതൊക്കെ അങ്ങനത്തെ സ്റ്റെപ്പുകളിൽ കൂടിയാണ് പതുക്കെ നമ്മൾ ഈ ബ്രഹ്മ സാക്ഷാത്കാരായാലും പരമാത്മ സാക്ഷാത്കാരായാലും ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്കൊക്കെ എത്തണത്. ഓക്കെ, അടുത്തത് കഴിഞ്ഞു അതേ ഉള്ളൂ. പറഞ്ഞോണ്ടില്ലേ? അല്ല, ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ. ഒന്നും കൂടെ ഉണ്ട്. വിദ്യാസംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെ?
ഞാൻ എഴുതിയിട്ടില്ല, ആ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല. എന്നാല് 11 ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ട്. ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രമിക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെയാണ് ശ്രീമദ് ഭാഗവതം വിദ്യാഭ്യാസ സംസ്കാരത്തെ സംഗ്രഹിക്കുന്നത്. ശ്രവണ, കീർത്തന, സ്മരണ, ആരാധന. ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധിക്കുക. ഭഗവാനെ പറ്റി ശ്രവിക്കുക, ഭഗവാനെ പറ്റി കീർത്തിക്കുക, ഭഗവാനെ പറ്റി സ്മരിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഈ 4 കാര്യമാണ് ഏത് പറഞ്ഞു തന്നിട്ടുള്ളത്? ഭാഗവതം നമുക്ക് പറഞ്ഞത്. ഷോർട്ട് ഭാഗവതം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് ഇതിൽ നിന്ന് കിട്ടുന്നത് ഇതാണ്. നമ്മൾ ചെയ്യാത്തടത്തോളം കാലം നമുക്ക് ഫൈനൽ പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. വിദ്യ എന്ന് പറഞ്ഞ അതാണ്. ഓക്കെ, ഇതിൽ വല്ല സംശയം ഉണ്ടെന്ന് പറഞ്ഞാല് ഇപ്പൊ പറഞ്ഞാല് ക്വസ്റ്റ്യൻസില് രേഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്തതിലേക്ക് കിടക്കാം. ഇതിന് 12ാമത്തെ ശ്ലോകത്തിന്റെ ബാക്കിയല്ലേ പറഞ്ഞത്? 12ാമത്തിന്റെ അല്ലേ? ഓക്കെ, 12 ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. അത് ഇന്ന് വന്നിട്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം എഴുതി വെച്ചപ്പോ അതിന് സമയം കിട്ടിയില്ല. 12ന്റെ 18 സ്ലൈഡേ എടുത്തിട്ടുള്ളൂ പ്രഭുജി. തീർത്തിട്ട് ക്വസ്റ്റ്യൻ ചെയ്യും. പറയുന്നുണ്ടോ അത്? 12ാമത്തെ മന്ത്രം പറയാം. കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്, അത് സ്ലൈഡ് എടുക്കാനുണ്ട്. അതുകൊണ്ട് എടുത്തിട്ട് നമുക്ക് സമയം ഉണ്ടെങ്കിൽ ഇന്ന് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാം. ശരി ശരി, ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. കുറച്ചും കൂടെ സ്ലൈഡ് ബാലൻസ് ഉണ്ടല്ലോ. 12 ബാലൻസ് ഇല്ല. എത്രയാണ്? 18 വരെ 18 സ്ലൈഡ് വരെ 18 സ്ലൈഡ് വരെ എടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ 12ാമത്തെ മന്ത്രം പറഞ്ഞത് എന്താണ് ശരിക്കും? ദേവന്മാരെ ഉപാസിക്കുന്നവർ അജ്ഞരുടെ ഇരുളടഞ്ഞ മേഖലകളിൽ എത്തിച്ചേരും. നിരാകാരം ആരാധിക്കുന്നവർ അതിലും കനത്ത കൂരിരുട്ടിൽ പ്രവേശിക്കുന്നു. അപ്പൊ അജ്ഞത തന്നെയാണ് ഇതിൽ പറയുന്നത്. ഏത് 12ാമത്തെ മന്ത്രത്തിലും അജ്ഞത തന്നെയാണ്. അപ്പൊ ഞാൻ അത് ഇന്നലെ ഉദാഹരണം പറഞ്ഞു. കാരണം നമ്മള് ഡൽഹിക്ക് പോകണമെങ്കിൽ ഡൽഹിയിലെ ട്രെയിനിൽ കാരണം എറണാകുളത്തെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ എറണാകുളത്തെ ട്രെയിനിൽ നമ്മൾ ഇറങ്ങുന്നുണ്ട്, എറണാകുളത്ത് നിന്ന് ഇറങ്ങുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പോലെയാണ് നിരാകാര ബ്രഹ്മവും ദേവന്മാര്. അവരെ ആരാധിക്കുന്നത് കൊണ്ടല്ല, ശരിക്കും എന്താ പ്രോബ്ലം എന്താണ്? നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് കിട്ടില്ല. നമ്മളെ ആഗ്രഹം ഭഗവത് സാക്ഷാത്കാരണെങ്കിൽ ഭഗവാനെ ആരാധിക്കണം. നമുക്ക് ആഗ്രഹം ഭൗതികമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഏതാണ് നമ്മുടെ ചോയ്സാണ്. അപ്പൊ പ്രഭുജി, ഹരേ കൃഷ്ണ പ്രഭുജി, ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ. അതായത് 3 ഘട്ടങ്ങൾ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ പറഞ്ഞത് സാക്ഷാത്കാരം, ശിഷ്ടാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി പറഞ്ഞല്ലോ. അത് അപ്പം ക്വസ്റ്റ്യൻ എങ്ങനെയാ വരുന്നത്? എനിക്ക് മനസ്സിലായില്ല. അത് വീഡിയോ സിഗ്നൽ ക്ലിയർ ആണ്. വീഡിയോ ഓഫ് ചെയ്തിട്ട് ചോദിക്കും. എനിക്ക് ക്ലിയർ ആയില്ല ക്വസ്റ്റ്യൻ. അതൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് പറ. വീഡിയോ ഓഫ് ചെയ്തിട്ട്. കേൾക്കുന്നുണ്ടോ? മിഞ്ഞു പറഞ്ഞോളൂ. ഓക്കെ. അതായത് ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആദ്യം ഇപ്പൊ പ്രഭുജി പറഞ്ഞു ഭഗവാൻ സാക്ഷാത്കാരം, സാക്ഷാത്കാരം, ബ്രഹ്മ. നമ്മളതിന്റെ ക്വസ്റ്റ്യൻ ആൻസറിന്റെ കാര്യം അവര് ചോദിക്കുന്നത്. അതെ, ഇപ്പൊ പറഞ്ഞ ആൻസർ വേറെയാണ്. അതായത് ഭഗവാന്റെ സാന്നിധ്യം നമ്മളൊക്കെ 11ാമത്തെ ക്വസ്റ്റ്യൻ ഇല്ലായിരുന്നോ? അതിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ടാവും. ഓക്കെ, ഞാൻ ഒന്നും കൂടെ പറയാം. അത് കേൾക്കണുണ്ടെന്ന് അറിയില്ല. നമ്മള് 3 സാക്ഷാത്കാരങ്ങളുണ്ട്. ബ്രഹ്മ സാക്ഷാത്കാരം, പരബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം,
ഭഗവാൻ സാക്ഷാത്കാരം. നമ്മൾ ഭക്തിയിലേക്ക് ഉയർന്നു വരുമ്പോൾ ആദ്യം നമുക്ക് കാണാം ബ്രഹ്മ സാക്ഷാത്കാരമാണ്. ആ പ്രകാശ വലയത്തിനെ നമ്മൾ കാണും. പിന്നെ അതിനുള്ളിലുള്ള പരംപുരുഷനെ കാണും. അതാണ് പരബ്രഹ്മ സാക്ഷാത്കാരം, പരമാത്മാവ് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് വീണ്ടും നമ്മൾ ഭക്തിയിലേക്ക് ഉയരുമ്പോഴാണ് നമുക്ക് ഭഗവാൻ സാക്ഷാത്കാരം കിട്ടുക. അതായത് സാമസുന്ദര രൂപത്തിലുള്ള ഭഗവാൻ സാക്ഷാത്കാരം കിട്ടുക. അതിനേലും താഴെ നമുക്ക് ചതുർഭുജ രൂപത്തിലുള്ള നമ്മുടെ സാക്ഷാത്കാരം പരമാത്മാവ് സാക്ഷാത്കാരം. അതിനേലും താഴത്തെ സാക്ഷാത്കാരം നമ്മൾ എന്താണ് ബ്രഹ്മ സാക്ഷാത്കാരം, ഒരു പ്രകാശ വലയം മാത്രം നമ്മൾ കാണുന്നു. അത് ഒരു സ്റ്റെപ്പ്. പിന്നെ ഭക്തന്മാരുടെ ലെവല് 3 തരം ഉണ്ടെന്ന് പറഞ്ഞു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തന്മാർ കനിഷ്ക ലെവല്, മധ്യമ ലെവല്, ഉത്തമധികാരി. കനിഷ്ക ലെവൽ എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള എല്ലാ ഭക്തന്മാരും കനിഷ്ക ലെവലിലാണ്. നമ്മളെ ഭക്തി ഉറച്ചിട്ടില്ല. നമ്മൾ ഭക്തി ഉറച്ച വ്യക്തികളാകുമ്പോൾ എന്താണ് ആ വ്യക്തികൾ മധ്യമാധികാരിയിലേക്ക് വരും. പിന്നെ ഉത്തമാധികാരികൾ തന്നെ ഭക്തി ഉണ്ടാവും, എന്താ പ്ലസ് ശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം നൈപുണ്യം നേടിയിട്ടുണ്ടാവും. കാരണം ഭഗവാനെ ശരിക്കറിയും, ആ കാര്യങ്ങൾ മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ലെവലിൽ ആ വ്യക്തികൾ ഉയർന്നിട്ടുണ്ടാവും. അതാണ് ഉത്തമാധികാരി. സാക്ഷാത്കാരം വേറെ, ഇത് വേറെ. ഇത് ഭക്തന്മാരുടെ ലെവല്, അത് സാക്ഷാത്കാരത്തിന്റെ ഉള്ള സ്റ്റെപ്പുകളാണ് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, മനസ്സിലായി പ്രഭുജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. പിന്നെ ഇപ്പൊ പറഞ്ഞത്, ഇപ്പൊ നമ്മൾ പറഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞ ദേവാരാധനെ പറ്റിയും നിരാകാര ബ്രഹ്മത്തെ പറ്റിയാണ്. ഭഗവാന് രൂപമില്ല, അത് അവര് ഇൻഡയറക്റ്റ് ആയിട്ട് ബ്രഹ്മത്തിൽ വരെ എത്തിയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് ഭഗവാന് രൂപം കാണില്ല. അപ്പൊ അതിന്റെ അപ്പുറത്തേക്ക് കടക്കാത്ത കാരണം കൊണ്ട്, കടക്കാൻ ഇഷ്ടപ്പെടാത്തതോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിത്വം ആഗ്രഹിക്കാത്തവരോ ആയിരിക്കും. അതിന്റെ അപ്പുറത്തേക്ക് കടക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അവരായാലും അവരവിടെ തന്നെ അങ്ങോട്ട് നിൽക്കും. അതുപോലെ തന്നെ ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരെ ലോകത്തിലേക്ക് പോകും. അപ്പൊ എന്താണ്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോവില്ല. അതാണ് പറഞ്ഞത്, ഇവർ രണ്ടുപേരും അവിടെ തന്നെ നിൽക്കും, വഴിമുട്ടി നിൽക്കാന്ന് പറയില്ലേ, ആ അവസ്ഥ. അതാണ് അവിടെ ഇരുട്ട്, മുന്നിൽ ഇരുട്ട് പോലെ, പിന്നെ മുന്നിലേക്ക് കടക്കാനില്ല അവർക്ക്, അവരവിടെ തന്നെ നിൽക്കും. അതാണ് ദേവന്മാരെ ആരാധിക്കുന്നവർ. ദേവന്മാരെ ആരാധിക്കുന്നവർ എന്താണ്, ഭൗതിക സുഖം ആഗ്രഹിക്കുന്നവരാണ്. അവരവിടെ നിൽക്കും, ഭൗതിക സുഖം കിട്ടും. കുറച്ച് കഴിയുമ്പോൾ അടുത്ത സുഖത്തിന് വേണ്ടി വേറെ ദേവനെ ആരാധിക്കും, അല്ലെങ്കിൽ ആ ദേവനെ തന്നെ ആരാധിച്ചു നോക്കുമ്പോൾ കിട്ടൂല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വേറെ ദേവനെ ആരാധിക്കും. ഇവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നിരാകാര ബ്രഹ്മകളിൽ ഭഗവാന് രൂപമില്ല എന്ന് അവർ മൈൻഡിൽ ആദ്യം തന്നെ ഫിറ്റായി. അപ്പൊ എന്താണ്, ആ രീതിയിലായിരിക്കും ചിന്തകളും പ്രവർത്തനങ്ങളും എല്ലാതും. അപ്പോഴും അവരവിടെ തന്നെ നിൽക്കും. അവരും അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, ആ നിയമത്തിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അവർക്കും മുന്നിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. അതാണ് അതിൽ നിന്ന് പുറത്ത് വരണം നമ്മൾ. അതാണ് പറഞ്ഞത്, ഈ രണ്ട് വഴിയിൽ കൂടെ പോയി കഴിഞ്ഞാലും ഭഗവാനെ കിട്ടില്ല. ഭഗവാന്റെ വഴി കറക്റ്റ് ആയിട്ട് വേറെ വഴിയുണ്ട്, അത് ഭക്തിയിലൂടെ ഭഗവാനിൽ കൂടി തന്നെ കടക്കണം. അതാണ് ചുറ്റി പറഞ്ഞു വരുന്നത്. നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കും. ഒന്ന് നോക്കട്ടെ, നമ്മൾ ആ ചോദ്യത്തിന്റെ തന്നെയാണ് ചോദിക്കുന്നത്. അതിന് ഭഗവാന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്, 3 സാക്ഷാത്കാരങ്ങളല്ല പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് ഈ മധ്യമാധികാരി, ഉത്തമാധികാരി, കനിഷ്ഠാധികാരി, അതായിരുന്നു അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പറഞ്ഞല്ലോ ഭക്തന്മാരുടെ ലെവൽ ഏതാണെന്നല്ലേ ചോദിച്ചതിന് പറഞ്ഞതിപ്പോ. അതാണ് കനിഷ്കാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. ഭക്തന്മാരുടെ ലെവലാണ് അത് അല്ലെ. സാക്ഷാത്കരിക്കുന്ന 3 ഘട്ടങ്ങൾ, അതാണ് ഭക്തന്മാരെ തലങ്ങൾ മറ്റേ സാക്ഷാത്കരിക്കണം. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ അതേ രീതിയിൽ മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ക്ലിയർ ആയില്ലേ, സബ്ജക്ട് ക്ലിയർ ആയില്ലേ? അതായത് ഒന്ന് ഭക്തന്മാരുടെ തലങ്ങള്, മറ്റേത് സാക്ഷാത്കാരത്തിന്റെ തലങ്ങൾ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇങ്ങോട്ട് പോയാൽ മതി. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്ത പറഞ്ഞ നിരാകാരവാദികൾ നിരീശ്വരവാദം പ്രചരിപ്പിക്കുന്നതിലൂടെ അത്തരം മതവിശ്വാസികൾ അന്ധകാരപൂരിതമായ ദേശങ്ങളിലെത്തുന്നു. ആര്? ഈ ദേവന്മാര് വിശ്വസിക്കുന്നവരും നിരാകാരവാദികളാണെങ്കിൽ അവർക്കൊന്നും കിട്ടാത്ത ആരോണ്ട് അവർ പെട്ടെന്ന് നിരീശ്വരവാദത്തിലേക്ക് പെട്ടെന്ന് വഴിതെറ്റിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അവരവിടെ നിൽക്കാണ്. ഇവിടെ കിട്ടാണ്ടാകുമ്പോ പിന്നെ ദൈവം ഇല്ല എന്നങ്ങോട്ട് വിചാരിക്കും, ദേവനില്ല അങ്ങനൊക്കെ പെട്ട സബ്ജക്റ്റുകൾ മാറും. മറ്റവർക്കോ അവർ കുറെ കഷ്ടപ്പെട്ടിട്ട് നിരാകാര ലെവലിലേക്ക് എത്തണം, അവർക്കും അവിടെ നിന്ന് ഒരു സന്തോഷം കിട്ടാത്ത അവസ്ഥയിൽ വരുമ്പോ അവര് പെട്ടെന്ന് താഴത്തേക്ക് വീഴാനുള്ള
സാധ്യത കൂടുതലുണ്ട് എന്നാ പറയുന്നത്. ഭഗവതിയിൽ 7:23 ദേവന്മാരെ പൂജിക്കുന്നതുകൊണ്ട് ലഭിക്കുന്ന ഫലങ്ങൾ ശാശ്വതമല്ല എന്ന് പറയുന്നു. അത് നമുക്കറിയാം. കാരണം അതെന്താണ്? ഭൗതികമായിട്ടുള്ള ഭൗതിക ലോകം തന്നെ ശാശ്വതമല്ല. അപ്പൊ അവരെ പൂജിച്ചിട്ടുള്ള ഗുണം അതേപോലെ തന്നെ ഉണ്ടാവുള്ളൂ. ഭക്തിയുത സേവനത്തിലൂടെ ഒരുവൻ ഭഗവാനിൽ എത്തിച്ചേരുമ്പോൾ ജനന മരണങ്ങളിൽ നിന്ന് മോചനം നേടുമെന്ന് ഭഗവതിയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുക്തിയാണ് വേണ്ടത്, ഭക്തിയാണ് വേണ്ടതെങ്കിൽ ഭഗവാനെ സേവിക്കണം. അതാണ് ഭഗവാന് മുകുന്ദൻ. വേറൊരു ദേവന്മാർക്കും മുകുന്ദൻ എന്ന് പേരില്ല. അത്ര തന്നെ ചിന്തിച്ചാൽ മതി നമുക്ക്. അപ്പൊ അതിന് ജനന മരണങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് ഭക്തിയുത സേവനയിൽ കൂടെ നമുക്ക് ചെയ്യുന്നത്. പിന്നെ ഏവം പരമ്പര പ്രാപ്തം, ഭഗവാന്റെ ഈ സർവോത്കൃഷ്ട ശാസ്ത്രം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയതാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രസ്താവിക്കുന്നു. അതായത് അത് പറഞ്ഞു വരുന്നത് എന്താണ്? നമുക്കിങ്ങനെ ഡയറക്റ്റ് ഭഗവാനെ കിട്ടൂല, നമുക്ക് ഡയറക്റ്റ് ഭഗവാനെ കിട്ടില്ല. അതാണ് ഇതിന്റെ ഉദ്ദേശം. കാരണം എന്താണ്? ഭഗവാൻ ആർക്ക് എന്ത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നറിയാം. ഞാൻ പറഞ്ഞു, ദുര്യോധനനല്ല ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത്, അർജുനനാണ്. അർജുനനിലൂടെയാണ് ബാക്കിയുള്ളവർക്ക് കിട്ടുള്ളൂ, അല്ലെ? അർജുനന് പഠിച്ചിട്ടുള്ളൂ. അതാണ് ഗുരുവിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് പറഞ്ഞാണ്. ആ ഗുരു പരമ്പര, ഗുരുവിൽ കൂടെ മാത്രമേ ഭഗവാൻ എന്താ കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ ബുക്കും പേപ്പർ എടുത്ത് പഠിക്കുന്ന പോലെയല്ലല്ലോ ഇത്. ഇത് ആ ശാസ്ത്രം. ആ ശാസ്ത്രം എന്ന് പറഞ്ഞതിന് ആത്മീയ ശാസ്ത്രമാണ്. അതൊരു ഗുരു പരമ്പര, ആത്മീയ ലെവലിൽ കൂടെ തന്നെയാണ് നമുക്ക് അത് കിട്ടാം. അതാണ് ഭഗവാനെ കിട്ടണത്. നമ്മൾ അങ്ങനെ കിട്ടൂലല്ല. നമ്മൾ കാണപ്പാടം നമ്മൾ ശ്ലോകങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഭഗവാന് കിട്ടില്ല, അല്ലെ? ആ അനുഗ്രഹം, അല്ലെ? ആ കാരുണ്യം, ഇതൊക്കെ മസ്റ്റാണ്. ആ കാരുണ്യം കിട്ടുന്നത് എവിടെ നിന്നാണ്? ആ ഗുരുവിൽ കൂടിയാണ്. അതാണ് ഭഗവാൻ തന്നെ എന്താണ് ഗുരുവിനെ സ്വീകരിച്ച് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അതാണ് ഇതിൽ പറയുന്നത്. മതപ്രചാരന്റെ വേഷമാണ് ഇന്ന് ഈർഷാൽക്കളെ അസുരം നരകത്തിന്റെ ഘോര അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഭഗവതിയിൽ അദ്ദേഹം പറയുന്നു. അതായത് ആത്മീയത്തിന്റെ വേഷം ധരിച്ചിട്ട് ഭൗതികതയിൽ നിലനിൽക്കുന്ന വ്യക്തികളാണ് പറയുന്നത്. വേഷം ആത്മീയതയായിരിക്കും, പക്ഷെ എന്താണ്? ആഗ്രഹം ഭൗതികമായിരിക്കും. അങ്ങനത്തെ വ്യക്തികളെ പറ്റി ഭഗവത്ഗീത പറയാണ്. അവരെന്താണ്? അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ഇത് കഴിഞ്ഞ് നമുക്ക് നാളെ 12ാമത്തെ മന്ത്രത്തിന്റെ നോക്കാം. ഓക്കെ, എല്ലാവരും അത് നോട്ട് ചെയ്ത് വെക്കാം. വേറെ ഒന്നുമില്ല. ഇന്നും ഇപ്പൊ ഇതും ഉണ്ടല്ലോ, എന്താ പറയാ, സത്സംഗമുണ്ട്. സത്സംഗം കയറാൻ പറ്റുന്നവര് കയറാം. കൃഷ്ണ. ശരി, അപ്പൊ വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ പറയാൻ? ഇത് നമ്മുടെ ഈശവാസ ഉപനിഷത്ത് ഇങ്ങനെ ഓരോന്ന് നമുക്ക് പെട്ടെന്ന് കണ്ട് ഡൈജസ്റ്റ് ആവില്ല. കാരണം നമ്മളെ വിശ്വാസങ്ങൾ എല്ലാതും കൂടെ ഇങ്ങനെ മിസ്സായി കൊടുക്കണം, അല്ലെ? പക്ഷെ സത്യം സത്യമാണ്. പിന്നെ നമ്മളിഷ്ടം ദേവന്മാരെ ആരാധിക്കാം. പക്ഷെ എന്താണ്? അത് നമുക്ക് ഒട്ടുമാണ്ട് പറ്റാത്ത എന്താണ്? അവിടെ എത്തുമ്പോഴൊക്കെ നമ്മൾ ബ്രേക്ക് ഇടും, അല്ലെ? നമ്മളെ വിശ്വാസമാണ്. ദേവന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് വിഷമമൊന്നുമില്ല. പക്ഷെ എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കണം. അത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾ മനസ്സിലാക്കണം മാത്രമേ. നമുക്ക് ഭൗതിക ആഗ്രഹം നിലനിൽക്കുന്നിടത്തോളം ദേവന്മാരെ ആരാധിക്കും. ദേവന്മാര് കമ്പാരിറ്റീവ്ലി എന്താണ്? നമ്മളേലും വലിയ ഉയർന്ന ഭക്തരാണ്. അവരെ അക്സെപ്റ്റ് ചെയ്തേ പറ്റും. അവരെ നിന്ദിക്കാനൊന്നും പാടില്ല അവര്. പക്ഷെ എന്താണ്? അവരൊക്കെയൊന്നും ഭഗവാനെ കിട്ടൂല നമുക്ക്. ഭഗവാൻ വേറെ, അവര് വേറെ. അതൊന്ന് മനസ്സിലാവണ്ട. അത്രയുള്ള. അതില് അവരെ ആരാധിക്കേണ്ടെന്നോ അവരടുത്തേക്ക് പോകണ്ടെന്നോ നമ്മൾ ആഗ്രഹങ്ങൾ പറയണ്ടെന്നോ ഒന്നും പറയണില്ല. അത്തരം ഉയർന്നതാണ് ഭക്തി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് നമ്മൾ പറഞ്ഞ പോലെ ക്ഷേത്രത്തിൽ പോയി നമ്മുടെ കാര്യങ്ങൾ ചെയ്ത് പോരുന്നതല്ല. അത് ഭൗതികമായിട്ടുള്ള ഭക്തിയാണ്. ആത്മീയമായിട്ടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്തതാണ് ആത്മീയമായിട്ടുള്ളത്. ആത്മീയം എന്ന് പറയും. ആ പോയിന്റ് നമുക്ക് മനസ്സിലാക്കണം. അതിന് തെറ്റ് ശരി എന്നുള്ള ഇതിലേക്ക് പോണില്ല. ഇത് തെറ്റാണെന്നൊന്നും പറയണില്ല. തെറ്റെന്ന് പറയാൻ കാരണം എന്താണ്? അതിനേല് നല്ലൊരു കാര്യം അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് അവര് മൂഢന്മാരെന്നാണ് പറയുന്നത്, അല്ലെ? നമ്മളെടുത്ത് നല്ലൊരു വസ്തു ഇരിക്കുന്നിട്ട് സ്വർണം കൊണ്ട് ഒരു സ്ഥലത്ത് വെക്കുന്ന, ഒരു സ്ഥലത്ത് വെള്ളി ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഏതാരും എടുക്കാം? സ്വർണ്ണം എടുക്കോ വെള്ളി എടുക്കോ? പ്രഭുജി, ഇപ്പോഴും സന്ധ്യക്ക് നമ്മൾ നാമം ജപിക്കുമ്പോഴേ ആദ്യമൊക്കെ ജപിച്ച പോലെ തന്നെ എല്ലാ ദേവീ ദേവന്മാരൊക്കെ ജപിക്കണ്ടല്ലോ, അത് നിർത്താൻ കഴിയുന്നില്ല. നിർത്തുമ്പോ എങ്ങനെയാണ്? നിർത്തണ്ട, അഡീഷണൽ ചെയ്തു പോയിക്കോ. അതൊക്കെ നമ്മൾ ഇതാണ്. അത് കുറെ കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെത്താനെ മനസ്സിൽ വ്യത്യാസം വരും. ഒന്നും നിർത്തണ്ട. അഡീഷണൽ ആയിട്ട് ഭഗവാനെ വിളിക്കുക.
അത് മാത്രം അത് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇത് സ്ഥിരമായിട്ട് കുറെ കാലമായിട്ട് ചെയ്തു പോരുന്നല്ലേ. ചെയ്ത് കാരണം കൊണ്ട് നമുക്ക് അത് പെട്ടെന്ന് മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. അതാണ് അത് അത് പറ്റില്ല. കാരണം നമ്മൾ ഇത്രയോ വർഷം പരിശീലിച്ച കാര്യങ്ങൾ മാറ്റം വരുത്താൻ നമുക്ക്. അപ്പൊ അതിന് ചെയ്യേണ്ടത് ഒരെണ്ണം നമുക്ക് ഭൗതികതയ്ക്ക് വെക്കാം, ഒരെണ്ണം നമുക്ക് ആത്മീയതയിലേക്ക് വെക്കാം. മനസ്സിലായ? അപ്പൊ കുഴപ്പമില്ലല്ലോ. ഇത് ഞാൻ ചെയ്യുന്നതാണ്. ഇത് എല്ലാവർക്കും കാര്യമാണ്. മനസ്സിലായ? ഒരാൾക്കെന്നല്ല. പ്രത്യേകിച്ച് തൊട്ടടുത്ത ക്ഷേത്രങ്ങൾ അവരായിട്ട് കൂടുതൽ അറ്റാച്ച് അങ്ങനെയുള്ളവർക്ക് ഒട്ടും പറ്റില്ല. നമ്മളെ ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ട്. അപ്പൊ പിന്നെ അതിന് പറഞ്ഞത് അത് പറ്റില്ല. അപ്പൊ ഇതിൽ കൂടെ എന്താണ്, ഇത് നമുക്ക് വേണ്ടി ചെയ്യുന്നത്. മനസ്സിലാ? നമ്മുടെ ആത്മാവിന് വേണ്ടി ചെയ്യുന്നത്. ബാറ്റ് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ബന്ധുക്കൾക്ക്, നമ്മളെല്ലാവർക്കും വേണ്ടി ചെയ്യണം. അങ്ങനെ കണക്കൂട്ടിക്കോ. അപ്പൊ കുഴപ്പമില്ലല്ലോ. നമുക്ക് വേണ്ടി ചെയ്യണം. അങ്ങനെ ചെയ്തു പോയാൽ മതി. ഒരിക്കലും അവര് സാധാരണക്കാരല്ല ദേവന്മാര്. ഭഗവാൻ ഓരോരുത്തർക്ക് പവർ കൊടുക്കാന്ന് വെച്ചാൽ അവർ സാധാരണക്കാരായിരിക്കുവോ? അല്ലെ? പ്രധാനമന്ത്രിയുടെ ഹോം മിനിസ്റ്റർ ശരിയാണ്, അമിത്ഷാ ചെറിയ ആളാണ് അല്ലല്ല. അവര് പവർഫുൾ. അതാണ് പരമശിവന് അപ്പോസിഷനാണ്. മനസ്സിലായോ? പരമശിവനും ഭഗവാനെ പറ്റി പറഞ്ഞ പാലും തൈരും പോലെയാണ്. അത്രയും ഡിഫറൻസ് ഉള്ളൂ. പാലിൽ നിന്ന് തൈരിൽ നിന്ന് പാലുണ്ടാവില്ല. പ്രഭുജി, ഭഗവാന്റെ കൂടെ ഉള്ളതല്ലേ ലക്ഷ്മി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദേവി ആരാധിക്കുന്നത് കുഴപ്പമില്ല. ദേവി ആരാധിക്കുന്നതാണ്. അതാണ് ഐശ്വര്യദേവതയാണ് അല്ലേ? ദേവിനെ ആരാധിക്കുന്നത്. ഈ ഭൗതിക ലോകത്ത് തന്നെ ദുർഗാദേവിയാണ്. ദുർഗാദേവിനെ മതി. അമ്മയല്ലേ ദേവി? അമ്മയല്ലേ ദേവി അമ്മയാണ്. ദേവി അമ്മയാണ്, ഐശ്വര്യദേവതയാണ്. ഐശ്വര്യങ്ങളെല്ലാതും തരും, ഭഗവാനെ മാത്രം തരില്ല. ഫിനിഷ്. മനസ്സിലായ? അവിടെ പോയിന്റ്. മനസ്സിലായ? ഭഗവാൻ മാത്രം തരില്ല, ബാക്കിയൊക്കെ തരും. അത്ര ഭക്തിയിൽ വരും പരീക്ഷണങ്ങള്. പിന്നാണ് മഹാലക്ഷ്മി എല്ലാം അങ്ങോട്ട് തരാൻ തുടങ്ങും. എന്നാലും എന്റെ പതിനെ കൊണ്ടുവരുന്നു പറയും. ഇപ്പൊ നമ്മളിത് പഠിക്കുന്നത് വിദ്യ സരസ്വതിയിലെ തരണേ. അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ എങ്ങനെ ആലോചിക്കുമ്പോ എല്ലാം വിടാം. പറഞ്ഞു അതൊക്കെ ചെയ്തു പോയിക്കോ. അതിനൊരു ഉദാഹരണം ആരെ കഥയാണ്? കുചേലന്റെ കഥ. കുചേലന്റെ കഥയിൽ ഓർമ്മയില്ലേ കൈ കയറി പിടിക്കുന്നത്? മനസ്സിലായേ? ഇനി അടുത്തതും കൊടുത്തു കഴിഞ്ഞാ അതാണ് ദേവൻ, അതാണ് ഭഗവാൻ. ഭഗവാനും ഭക്തനും കഴിഞ്ഞിട്ടുള്ള എല്ലാതും അതാർക്കറിയാം? ഐശ്വര്യദേവൻ. അതെന്ന് പറഞ്ഞാൽ എല്ലാതും എടുത്ത് തരുന്നു പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എല്ലാതും എടുക്കുക. മനസ്സിലായി? ഭക്തിക്കാണ്ട് കടന്നു കഴിഞ്ഞാൽ ഐശ്വര്യദേവത എല്ലാണ്ട് എടുക്കും. അതിന് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് കഴിഞ്ഞാൽ എല്ലാതും എടുക്കുന്നു പറഞ്ഞു. നമുക്ക് ടെൻഷൻ ഇല്ല എന്നിട്ട് നമുക്ക് കിട്ടിയിട്ട് വേണ്ട എടുക്കാൻ. നമുക്ക് ടെൻഷൻ ഇല്ല. ഭഗവാൻ തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഭഗവാനുണ്ട്. ഭഗവാൻ അതായത് ഐശ്വര്യദേവത കഴിഞ്ഞിട്ടാണ് നമുക്ക് ഭഗവാനെ കിട്ടുള്ളൂ. ഐശ്വര്യദേവത എല്ലാതും തരും. എന്നിട്ടും മനസ്സിലാവണ് അവൻ അങ്ങോട്ട് തന്നെ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാതും എടുക്കും. പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് കടന്നോളാൻ പറയും. അതേവരെ നമുക്ക് തരും. അത് ദേവി ഭക്തന്മാർക്ക്. അതിന് ദേവി ഭക്തന്മാര് എല്ലാവരും ഭൗതികമായിട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞതിന്റെ കാരണം. അത് തെറ്റൊന്നല്ല, ഒന്നും തെറ്റല്ല. പക്ഷെ ഇതാണ് സത്യം നമ്മൾ മനസ്സിലാക്കുക. അതിനു വേണ്ടി കുറച്ചെങ്കിലും നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. എല്ലാരും ആരെയും വിടുന്നില്ല. പതുക്കെ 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 ഭഗവാനിന് കൂടി കോൺസെൻട്രേഷൻ കൊടുക്കാം. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ശരി അപ്പൊ ശരി നമുക്ക് നിർത്താം. അപ്പൊ നാളെ കാണാം. ഓക്കെ. വഞ്ചകൽപ്പരു വൈഷ്ണവേ നമോ അനന്തകോടി വൈഷ്ണവ ഭക്ത കൃപ. എല്ലാവർക്കും പ്രണാമം. ശരി അപ്പൊ.